ഹലോ ഗൈസ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അയ്യോടെ ബാക്കിൽ ഒരാൾ കാണുന്നുണ്ട്, കിച്ചണാണ്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് ഓണം ആഘോഷിച്ച് കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ വീഡിയോ ഇടാം. അപ്പം നമ്മൾ തലേ ദിവസത്തെ കാര്യം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കൂട്ടാനൊക്കെ ഉണ്ടാക്കാണ്. ഇനി ഇവിടെ കാണാം, ഇവിടെ ഫുൾ സെറ്റ് ചെയ്ത് മേശപ്പുറത്തൊക്കെ റെഡിയാക്കി ഇങ്ങനെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കണം. നല്ല വൃത്തികേട് തിന്നാണല്ലോ. അവിടെ ഒരാളെ നാട്ടിലേക്ക് വീഡിയോ കോൾ ചെയ്യുന്നു, ബന്നിടാണ്ടിരിക്കുന്നുണ്ട്. അത് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതവിടെ വീഡിയോ കോൾ ചെയ്യുന്നത് സംഭവമാണ് നിങ്ങൾ കേട്ടത്. നാട്ടിലേക്ക് വീഡിയോ കോൾ ചെയ്തതാ. അങ്ങനെയാണ് അപ്പോൾ കാര്യങ്ങൾ. എൻ്റെ വെള്ള ഇഷ്ടവും കായക്കൂട്ടാനാണ് ഞാൻ വെച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ ഞാൻ വീഡിയോ എടുക്കും, നല്ല ഡ്രസ്സൊക്കെ ഇട്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ കാര്യങ്ങളൊക്കെ മിസ്. ഞാൻ ഇവിടെ വന്നില്ല സംസാരിക്കണേ. നാട്ടിലൊക്കെ ഇഷ്ടം പോലെ മിസ് ചെയ്യും. നാട്ടിൽ എന്നെ സംബന്ധിച്ച് ഞാൻ കല്യാണത്തിന് മുമ്പ് അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് ഒരു പണിയും ചെയ്യേണ്ട, പിള്ളേരൊക്കെ ഇങ്ങനെ അടിച്ച് പൊളിച്ച്. ഇപ്പം അങ്ങനെ ഒന്നുമില്ലല്ലോ, വലിയ റെസ്പോൺസിബിലിറ്റി ആയില്ലേ. പിന്നെ നാളെ വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നാളെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്, എൻ്റെ ആ സഖാവിൻ്റെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കൂട്ടാനൊക്കെ വെച്ച് പരിപാടികൾ എല്ലാമേ തിരിച്ചെടുക്കാം. ഞാൻ സ്പീഡിൽ വർത്താനം പറയുന്നുണ്ടോ? പറയും. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാം തിരിച്ച് കാണാം കേട്ടോ. അതൊരത് മൂത്ര വെച്ചില്ല അവള് വീട് വെച്ചു. മാമന്റെ മൂട്ട് കാമാണ്ടാ ഇത് പാകണ്ടോ നോക്കടാ. ഓണത്തിന് ഷർട്ടല്ലാട്ടാ, ടീഷർട്ടാണ്. ഞാൻ ഷീൻ ഓർഡർ ചെയ്തതാ, നോക്കി നോക്ക്. ഞാൻ ഷീൻ ഓർഡർ ചെയ്തതാ, അതുകൊണ്ട് നോക്കി നോക്ക്. നോക്കടാ, തുറന്നു നോക്കടാ. ലാർജാണ്. പാകോ അല്ലേ? മാറ്റിട്ട് മറ്റേ കാരണം എനിക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് കുക്ക് ചെയ്യാനൊക്കെ പറ്റി. അപ്പം ഞാൻ അവിടെ കുക്കിംഗ് പ്രോസസ്സൊക്കെ നടന്നത് ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ കേക്ക് വാങ്ങാൻ വേണ്ടി പുറത്ത് പോയിട്ടാണ്. കാരണം കാണാൻ പിറ്റേ ദിവസം വൈകുന്നേരം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും 29-ാം തീയതി തന്നെ പുലർച്ചെ തൊട്ടിട്ടാണല്ലോ. അപ്പോൾ അവൻ പിന്നെ ഉച്ചരിഞ്ഞാകുമ്പോൾ നമുക്ക് ആ സമയത്ത് ഓണം ഉണ്ടൊക്കെ കഴിഞ്ഞ് ക്ഷീണമായി ചിലപ്പോൾ നമുക്ക് കേക്ക് മുറിക്കാൻ സമയമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഉറങ്ങുമ്പോൾ ഏകദേശം പുലർച്ചെ കഴിയും. അപ്പോൾ നമുക്ക് ഇപ്പോൾ കേക്ക് മുറിക്കാൻ പറഞ്ഞാൽ നമ്മൾ അന്ന് രാത്രി തന്നെ കേക്ക് വാങ്ങാൻ വേണ്ടി പോയി. എടുത്തുള്ള ഷോപ്പ് ഒരു ജസ്റ്റ് അവിടെ നിന്നൊരു ക്ലോസ് ചെയ്താലുള്ള ഷോപ്പിലേക്ക് പോയിട്ട് അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഒരു 1:30 സമയത്താണ് കേക്ക് മുറിച്ചത്. പിന്നെ എല്ലാ കറികളൊക്കെ വെച്ച് കിടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നേരം വെളുക്കുമ്പോൾ എനിക്ക് ഉണ്ണിയുടെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എനിക്ക് സമയം ഉണ്ടാവില്ല. പിന്നെ ഹസ്ബൻഡിന് ഹാഫ് ഡേ വരെ പോകണം. ഹാഫ് ഡേ ശേഷമാണ് ലീവ്. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാം വെച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് ഞാൻ ഷീന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ണാൻ സെറ്റ് ചെയ്ത് കേക്കൊക്കെ കണ്ണാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഡ്രസ് ചേഞ്ചൊക്കെ വന്ന് ഈ കേക്കാണ് ഞങ്ങൾ വാങ്ങിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. 4 ഫ്ലേവർ, ഒരെണ്ണം ചോക്ലേറ്റും ഒരെണ്ണം കാരമലും പിന്നെ റെഡും. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കാരമലിൻ്റെ ഭാഗം, അതുകൊണ്ട് അത് ഫസ്റ്റ് തന്നെ കഴിഞ്ഞു. പിന്നെ അങ്ങനെ അപ്പോൾ നമ്മൾ കേക്കൊക്കെ മുറിച്ച് ഇത് തന്നെയാണ് ഏറ്റവും വലിയ ഞങ്ങൾക്കുള്ള സന്തോഷം. കേക്ക് മുറിയും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം നൈസായിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. കണ്ണനുള്ള കാരണം അങ്ങനെയൊക്കെ പറ്റി. വളരെ സന്തോഷകരമായി അങ്ങനെ ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി 5ാമത്തത് ഞങ്ങളെ യാറയുടെ കൂടെ ഫസ്റ്റത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ കുറച്ചും കൂടി സ്പെഷ്യലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് അത് കഴിഞ്ഞ് വീണ്ടും ഡ്രസ്സ് മാറി ഞങ്ങൾ പണിയൊക്കെ അത് കഴിഞ്ഞ ശേഷം പണിക്ക് പോയിട്ടാണ്. ഏകദേശം 4:30 ഓണം ഊട്ടി കിടന്നപ്പോൾ
അങ്ങനെ ആരനെ ഉറക്കിയ ശേഷം പിന്നെ ഓണം കൂട്ടിയത്. ഓണം കൂട്ടാന്ന് പറഞ്ഞാൽ ഞങ്ങളവിടെ അങ്ങനെ പറയാം, എനിക്കറിയില്ല എല്ലായിടത്തും എങ്ങനെ പറയാന്ന്. അപ്പോൾ നമ്മൾ കാക്കരിപ്പനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അലങ്കരിച്ച് പൂവൊക്കെ വെച്ച് വിളക്കൊക്കെ കൊളുത്തി അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊക്കെ 4:30ക്ക് ചെയ്യുക. അങ്ങനെ പിന്നെ സദ്യയൊക്കെ ഉണ്ടാക്കി സമയം കഴിഞ്ഞപ്പോഴേക്കും ഓണത്തിൻ്റെ സമയമായി. അങ്ങനെ അപ്പോൾ പിറ്റേ ദിവസം ഓണം ആണ്. ഭയങ്കര ഇങ്ങനെ സദ്യയൊക്കെ ഉണ്ടാക്കി വളരെ ക്ഷീണം, പിറ്റേ ദിവസം വൈകുന്നേരമുള്ള ക്ഷീണം. ഇപ്പം എനിക്ക് ഭയങ്കര ക്ഷീണമാണ് ഞാൻ ഈ വീഡിയോ വോയിസ് ഓവർ എടുക്കുമ്പോൾ. പക്ഷേ ആ ക്ഷീണത്തിനായാലും ഒരു പ്രത്യേക ഒരു രസം പോലെ തോന്നും. കാരണം നമ്മൾ ഓണമൊക്കെ ഇങ്ങനെ ആഘോഷിച്ചല്ലോ നമ്മുടേതായ രീതിയിൽ. നമ്മൾ ദുബായിലാകുമ്പോൾ നമ്മൾ കസിൻസിനെ എല്ലാവരും മിസ് ചെയ്യണം. പക്ഷേ നമ്മുടേതായ രീതിയിൽ സദ്യയൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടി ഒരുമിച്ചിട്ടാണ്, ഒരുമിച്ചൊക്കെ ഇങ്ങനെ കൂട്ടാനൊക്കെ വെച്ച് ഇതാക്കുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഈ ഓണം ഈ വീഡിയോ കണ്ണൻ ചെറുതായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. വിൻഡോ തുറന്നിട്ടതുകൊണ്ട് ഫയർ അലാമൊന്നും അടിച്ചില്ല. ഫയർ അലാം അടിച്ചെങ്കിൽ നട്ടപ്പാതിരയ്ക്ക് എല്ലാവർക്കും ഡിസ്റ്റർബൻസായി ഭയങ്കര പണി കിട്ടിയേനെ. അപ്പോൾ അങ്ങനൊന്നും സംഭവിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ഓണത്തെ ദിവസത്തിൻ്റെ തലേന്ന് ഇത്രയൊക്കെ ഉള്ള പരിപാടീസ്. പിന്നെ ആ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് കുറച്ചും കൂടി സ്പെഷ്യലായി.